സീറ്റ് പ്രതിസന്ധിയിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ SKSSF. മലപ്പുറം വികാരത്തിന്റെ പേരിൽ വിഷയത്തെ വഴിതിരിച്ചു വിടാൻ നോക്കേണ്ട എന്നുള്ളതാണ് മുന്നറിയിപ്പ്. പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ പ്രത്യക്ഷ സമരമെന്ന് മുസ്ലിം ലീഗും വ്യക്തമാക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഷാജഹാനുണ്ട്. ഷാജഹാൻ, ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഈ മലപ്പുറം വികാരം ഇതിലേക്ക് ഇങ്ങനെ കൂട്ടിക്കലർത്തുകയാണെന്നൊക്കെ. പക്ഷേ പ്രശ്നം എന്നുള്ളത് പ്രശ്നമായി തന്നെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അത് ഈ തവണത്തെ മാത്രം പ്രശ്നമല്ല, എത്രയോ കാലങ്ങളായി തന്നെ മലബാറിൽ ഈ ഒരു പ്രതിസന്ധി ഉണ്ട് താനും. അപ്പോൾ താൽക്കാലിക പരിഹാരം എന്ന നിലയിൽ എല്ലാ തവണയും ഈ സീറ്റുകളുടെ എണ്ണം കൂട്ടും. അതുണ്ടാക്കുന്ന പ്രശ്നം എന്താണെന്ന് നമുക്കറിയാം. 40 കുട്ടികൾ ഇരിക്കേണ്ടടുത്ത് 70 കുട്ടികളെ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. അത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് നമ്മളിനി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്ന പരിഹാരം എന്നുള്ളത് സർക്കാർ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഈ പ്രതിഷേധങ്ങളടക്കം മുന്നിലേക്ക് എത്തുമ്പോൾ, ലീഗ് അടക്കം പ്രതിഷേധ രംഗത്തേക്ക് എത്തുമ്പോൾ എന്തൊക്കെ മനസ്സിലാക്കണം? ഇത് താൽക്കാലികമായ പരിഹാരം ഉണ്ടാക്കുക മാത്രമാണ് കഴിഞ്ഞ കുറച്ചു കാലമായി സർക്കാർ ചെയ്യുന്നത്. ഇപ്പോൾ 1-ാം ക്ലാസ്സിലുള്ള കുട്ടികൾ മുതൽ, അല്ലെങ്കിൽ ഇപ്പോൾ 2-ാം ക്ലാസ്സിലുള്ള കുട്ടികൾ മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന എല്ലാ കുട്ടികളുടെയും എണ്ണം, CBSE ആകട്ടെ സ്റ്റേറ്റ് ആകട്ടെ, ഇതിൻ്റെ എണ്ണം സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഇപ്പോൾ അടുത്ത വർഷം 10-ാം ക്ലാസ് കഴിയുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഈ വർഷം 10-ാം ക്ലാസ് കഴിയുന്ന കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് പഠിക്കാൻ സീറ്റ് ഉണ്ടാകില്ല എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ബോധ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിന് ഒരു താൽക്കാലിക പരിഹാരം എന്ന നിലയ്ക്ക് കുറച്ച് സീറ്റുകൾ വർദ്ധിപ്പിക്കും. അതായത് സർക്കാർ സ്കൂളുകളിൽ 30% സീറ്റുകൾ, എയ്ഡഡ് സ്കൂളുകളിൽ 20% സീറ്റുകൾ വർദ്ധിപ്പിക്കുന്ന ഒരു പതിവ് രീതിയാണ് സർക്കാർ തുടർന്ന് പോരുന്നത്. പക്ഷേ സർക്കാരിന് മുന്നിൽ ഓരോ വർഷവും ഈ പ്രതിസന്ധി ഉണ്ടാകുമെന്നുള്ളതിൻ്റെ കൃത്യമായ ഡാറ്റയുണ്ട്. എന്നിട്ടും സർക്കാർ അതിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഗൗരവമുള്ള പ്രശ്നം. മാത്രവുമല്ല, സീറ്റുകൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സാമ്പത്തിക ബാധ്യത താങ്ങാനാകില്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ വിശദീകരണം. പക്ഷേ ഒരു ഭാഗത്ത് കേരളത്തിലെ മറ്റു ജില്ലകൾ, പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിൽ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോൾ ഇവിടെ സീറ്റുകൾക്കായി നെട്ടോട്ടം ഓടുന്നു. മലപ്പുറത്ത് മാത്രം ഇത്തവണ ഏതാണ്ട് 27,000 കുട്ടികൾക്ക് സീറ്റ് ഉണ്ടാകില്ല പ്ലസ് ടുവിന് അവർ പഠിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ. ഒപ്പം തന്നെ പ്ലസ് വൺ സീറ്റിന് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ, ഒപ്പം തന്നെ മറ്റു ജില്ലകളിൽ, കോഴിക്കോട് ജില്ലയിൽ ഏതാണ്ട് 17,000ത്തോളം പേർക്ക് പഠിക്കാൻ അവസരമില്ല, കാസർഗോഡ് ജില്ലയിൽ ഏതാണ്ട് 10,000ത്തിൽ താഴെ പേർക്ക് പഠിക്കാൻ അവസരമില്ല. ഇങ്ങനെയുള്ള ഗൗരവമുള്ള ഒരു സാഹചര്യമുണ്ട്. ഇത് ഓപ്പൺ സ്കൂളുകളിലേക്കാണ് മിക്ക സ്കൂളുകളും കുട്ടികളും പോകുന്നത്. ഇതിൽ ഇതിനേക്കാൾ വലിയൊരു കാര്യം, ഏറെ പഠിപ്പെട്ട് A+ നേടിയ വിദ്യാർത്ഥികൾ പലർക്കും അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് സീറ്റ് കിട്ടണമെന്നില്ല. ജില്ലയുടെ ഏതെങ്കിലും ഭാഗത്ത് സീറ്റ് കിട്ടുകയാണെങ്കിൽ ഈ 15 വയസ്സുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് മറ്റും അങ്ങോട്ട് പോകാനുള്ള ഒരു സാഹചര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ പ്രതിസന്ധിയായി മാറുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുണ്ട്. സീറ്റ് കിട്ടാത്ത കുട്ടികൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പൊട്ടിക്കറിയുന്ന വാർത്തകൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ നമ്മൾ കൊടുത്തിരുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തവണ വിവാദം ഒഴിവാക്കാൻ എന്ന മട്ടിൽ ആദ്യം തന്നെ ഏതാണ്ട് 10,000ത്തോളം സീറ്റുകൾ വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിച്ചു. പക്ഷേ ഈ വർദ്ധിപ്പിച്ച സീറ്റുകളൊക്കെ തന്നെ നിലവിലുള്ള ബാച്ചുകളിൽ ഏച്ചുകൂട്ടിയുള്ള പ്രഖ്യാപനമാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം. മാത്രവുമല്ല, സർക്കാരിന് മുന്നിൽ ഇനി അടുത്ത വർഷം മുതൽ, അല്ലെങ്കിൽ അതിനടുത്ത വർഷം വരാനിരിക്കുന്ന ഒക്കെ തന്നെ കണക്കുകളുണ്ട്. അപ്പോൾ അതിന് കണക്കാക്കി താൽക്കാലികമായി ഇത്ര വർഷം വരെ ബാച്ചുകൾ നൽകാമെന്നുള്ളൊരു തീരുമാനമെടുക്കാവുന്നതാണ്. പക്ഷേ അത്തരമൊരു കാര്യത്തിലേക്ക് സർക്കാർ പോകുന്നില്ല എന്നുള്ളതാണ് ഗൗരവമുള്ള പ്രശ്നം. ഇതിനെ മലപ്പുറത്തിൻ്റെ ഒരു പ്രശ്നമായി മാത്രം കാണുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ തൃശ്ശൂർ മുതൽ വടക്കോട്ട് എല്ലാ ജില്ലകളിലും സീറ്റിന് ഷോർട്ടേജ് ഉണ്ട് എന്നുള്ളതാണ് ഗൗരവമുള്ള പ്രശ്നം. തൃശ്ശൂരിൽ ഏതാണ്ട് 1,000-1,500 സീറ്റുകളുടെ ഷോർട്ടേജേ ഉള്ളൂ എങ്കിൽ പോലും മറ്റ് ജില്ലകളിലേക്ക് വരുമ്പോൾ ഇത് 5,000ത്തിന് മുകളിലാണ് പോകുന്നത് എന്നുള്ളതാണ് ഗൗരവമുള്ളൊരു പ്രശ്നം. അത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ട് കൂടി സർക്കാർ ഇതിന് ശാശ്വതമായൊരു പരിഹാരം കാണുന്നില്ല. ഓരോ തവണയും ഈ സംഘടനകളെ തിരയിലിറക്കുന്നു, വിദ്യാർത്ഥികളെ കണ്ണീരണിയിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.